ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സൂസ് കിച്ചൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ചെയ്യുന്നത് ഒരു നാടൻ മട്ടൺ റോസ്റ്റാണ് കേട്ടോ. ഇത് ഉണ്ടാക്കാൻ വളരെ ഈസിയുമാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയുമാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്കിപ്പോൾ റെസിപ്പിയിലേക്ക് കിടക്കുന്നതിന് മുന്നായിട്ട് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നമുക്കപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം, ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന്. നമുക്കപ്പോൾ മട്ടൺ റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 1 കിലോ മട്ടൺ ഇവിടെ കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഇനി നമുക്ക് ആദ്യം തന്നെ കുറച്ച് സ്പൈസസ് ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം. അതിന് വേണ്ടി ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം എടുത്തിട്ടുണ്ട്, വലിയ ജീരകം കേട്ടോ. 3 ഇങ്ങനത്തെ ഒരു കഷ്ണം പട്ട, പിന്നെ ഒരു 8 ഗ്രാമ്പു, 8 ഏലക്കായ, ഒരു 1/2 ടേബിൾ സ്പൂൺ കുരുമുളക്. ഇതെല്ലാം കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം. എല്ലാം ഒരുമിച്ച് തന്നെ ഇട്ടിട്ടൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്യാം കേട്ടോ. നമുക്കിത് ഞാൻ ആ ഡ്രൈ റോസ്റ്റ് ചെയ്തതെല്ലാം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ നമുക്ക്. അപ്പം നമ്മൾ ആ പൊടിച്ചെടുത്ത പൊടിയെല്ലാം ഞാൻ ഈ മട്ടനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് 1 കിലോ മട്ടനാണ്. അതിലേക്ക് ഇനി നമുക്ക് ചേർക്കാനുള്ളത് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ 1/2 ടീസ്പൂൺ മുളക് പൊടി, 2/2 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്. അതിനുശേഷം നമുക്ക് 1 ടേബിൾ സ്പൂൺ ചെറുനാരങ്ങയുടെ നീര്, അതായത് 1 നാരങ്ങയുടെ നീര് മുഴുവനുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൈ വെച്ച് തന്നെ മിക്സ് ചെയ്തിട്ട് നമുക്ക് നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് വെക്കാം. ഇപ്പോൾ 1 അവർ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ മട്ടനെല്ലാം ഇനിയിപ്പോൾ നമുക്കിതൊന്ന് കുക്കറിലിട്ടിട്ട് വേവിക്കണം. അപ്പോൾ ഞാനിതൊന്ന് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഒരു 1/2 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കൊരു 4 വിസിൽ വരുന്ന വരയ്ക്കും വേവിക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് അടുപ്പിൽ വെച്ചിട്ട് വേവിക്കട്ടെ കേട്ടോ. നമുക്കപ്പോൾ മട്ടൻ വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് സവോളയൊക്കെ വഴറ്റാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു പാനിൽ ഒരു 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചിട്ടുള്ളത്. അതല്ല കുക്കിംഗ് ഓയിൽ വേണമെന്നുണ്ടെങ്കിൽ അത് ഒഴിച്ചാൽ മതി. എന്നിട്ട് ആദ്യം തന്നെ കുറച്ച് തേങ്ങാക്കൊത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് സവോള ചേർക്കാം കേട്ടോ. നമ്മുടെ തേങ്ങാക്കൊത്ത് ഇപ്പോൾ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് ഞാനിവിടെ നീളത്തിലരിഞ്ഞ 4 സവോള, ഞാൻ മീഡിയം ടൈപ്പ് സവോളയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ വലുതാണ് എടുക്കണമെങ്കിൽ 3 എണ്ണം എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ 4 സവോള അരിഞ്ഞത് ഇട്ടിട്ട് നമുക്കൊന്ന് നന്നായിട്ട് വഴറ്റണം. ഇതൊരു ബ്രൗൺ കളറിലേക്ക് വരുന്ന വരയ്ക്കും ഒന്ന് വഴറ്റിയെടുക്കണം. നമ്മൾ മട്ടൻ വേവിക്കുമ്പോൾ അതിൽ ഉപ്പിട്ടിട്ടുണ്ട്. പക്ഷേ എന്നാലും ഈ സവോള ഒന്ന് പെട്ടെന്ന് ആക്കി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ നമ്മൾ സവോള ഇവിടെ ഒരു ഗോൾഡൻ ബ്രൗൺ കളറിലേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. മട്ടൻ വേവിക്കുമ്പോൾ നമ്മൾ പൊടികളൊക്കെ ചേർത്തത് കൊണ്ട് ഇപ്പം നമുക്ക് അതിന് കുറവ് ചേർത്താൽ മതി. അപ്പോൾ ആദ്യം തന്നെ ഇതിലേക്ക് നമുക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ ഞാനിപ്പോൾ ഇവിടെ ചേർക്കുന്നത് കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ. പിന്നെ 1 ടീസ്പൂൺ കുരുമുളക് പൊടി. നമ്മൾ മട്ടൻ എപ്പോഴും ഉണ്ടാക്കുമ്പോൾ അതിൽ കുരുമുളക് പൊടി കുറച്ച് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ മട്ടൻ്റെ ആ ഒരു സ്മെല്ലുണ്ടല്ലോ അതില്ലാതിരിക്കും. അതുപോലെ ഒരു 1/2 ടീസ്പൂൺ ജീരകം. ഇത് നമ്മളെ നല്ല ജീരകമാണ് കേട്ടോ. നമ്മൾ നേരത്തെ മട്ടൻ വേവിക്കുമ്പോൾ അതിൽ പെരിഞ്ജീരകം ചേർത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ ചേർത്തിട്ടുള്ളത് നല്ല ജീരകമാണ്. ഈ അവിയലിലൊക്കെ അരയ്ക്കുന്ന ജീരകം ഉണ്ടല്ലോ, ആ ജീരകമാണ് ഇട്ടിട്ടുള്ളത്. ഇനിയിപ്പം ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ പൊടികളൊക്കെ. ഇപ്പോൾ നമ്മൾ ഇട്ട് കൊടുത്ത പൊടികളൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് ഞാൻ 1/2 ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് ഒരുമിച്ച് ചതച്ച് വെച്ചതാണ്, ഇതിട്ട് കൊടുക്കുകയാണ്. അതോടൊപ്പം തന്നെ ഒരു 5 പച്ചമുളക് നെടുകെ പിളർന്നതും കുറച്ച് വേപ്പിലയും കൂടി ഇടുന്നുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. നമ്മൾ ജിഞ്ചർ ഗാർലിക്കൊക്കെ ചേർത്തത് ഇവിടെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ 2 തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതിനി നന്നായിട്ട് ഇതിൻ്റെ കൂടെ വഴറ്റി
ഈ തക്കാളിയും കൂടി ഇതിൻ്റെ കൂടെ നന്നായിട്ട് പേസ്റ്റ് പോലെ ആക്കണം. അപ്പോൾ നന്നായി ഇളക്കി കൂട്ടിയതിന് ശേഷം നമുക്കിത് കുറച്ച് നേരം മൂടി വെച്ചൊന്ന് വേവിക്കാം. അപ്പോൾ പെട്ടെന്നത് ഇതിൻ്റെ കൂടെ ജോയിൻ ചെയ്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് മൂടി വെച്ചിട്ട് വേവിക്കാൻ പോവാണ്. ഇപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതാ നമ്മുടെ സവോളയും തക്കാളിയും എല്ലാം നന്നായിട്ട് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മട്ടൻ നോക്കാം. മട്ടനൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ മിക്സിൻ്റെ കൂടെ, അതായത് സവോളയും തക്കാളിയൊക്കെ നമ്മൾ വഴറ്റി വെച്ചില്ലേ, അതിൻ്റെ കൂടെ ഈ മട്ടൻ ഇട്ട് കൊടുത്തിട്ട് ഇനി നമുക്ക് നന്നായിട്ടിത് യോജിപ്പിക്കുക ഇതിനെ. ഇത് നമുക്ക് നന്നായിട്ട് ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്യാം. ഇതാ അപ്പം നമ്മൾ ആ മട്ടനും അതിൻ്റെ മസാലയും എല്ലാം കൂടി ഇപ്പോൾ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി മിക്സ് ചെയ്തിട്ട് നമുക്കൊരു 5 മിനിറ്റും കൂടി ഇതിങ്ങനെ അടച്ച് വെച്ച് വേവിക്കാം. ഇത് 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇപ്പം നമ്മളുടെ ആ മട്ടനിൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നില്ല, അതൊക്കെ വറ്റിയിട്ടുണ്ട്. ഇപ്പം ഇനി ഇത് ഇങ്ങനെ തുറന്ന് വെച്ച് ഒരു 5 മിനിറ്റും കൂടി ഇളക്കി കൊടുക്കാം. ഇതാ അപ്പം നമ്മൾ നല്ല നാടൻ മട്ടൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ ഞാൻ തീ ഓഫ് ചെയ്യാൻ പോവാണ്. അതിൽ മുന്നായിട്ട് ഇതിലേക്ക് കുറച്ച് വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉണ്ടാക്കാനൊക്കെ വളരെ ഈസിയും അതുപോലെ തന്നെ ടേസ്റ്റിയുമായ നമ്മളുടെ മട്ടൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ. താങ്ക്സ് ഫോർ വാച്ചിങ് സൂസ് കിച്ചൺ.